ഹായ് വെൽക്കം ടു അമിയാസ് കിച്ചൻ. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ സൂപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ തണുവ് കാലൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ തണുവ് കാലത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണിത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ചിക്കൻ സ്റ്റോക്ക് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 200 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ സബോള, പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് മല്ലിയില. അപ്പോൾ നമുക്ക് ഈ മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ വെളുത്തുള്ളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് അതേപടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ സബോള നമുക്ക് ജസ്റ്റ് ഒന്ന് 4 പീസായിട്ട് മുറിച്ചിട്ട് അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഞാൻ ജസ്റ്റ് കുരുമുളക് ചതച്ചെടുത്തതാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1 ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് അടച്ചു മൂടിയായിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണം. ഈ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വേവണ വരെ 10-15 മിനിറ്റ് അടച്ചു മൂടിയായിട്ട് ചെറുതീയിൽ കുക്ക് ചെയ്തെടുക്കണം. ഞാനിത് അടച്ചു മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഇപ്പോൾ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഈ ചിക്കനൊന്ന് മാറ്റിയതിന് ശേഷം ഈ സ്റ്റോക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാനിതിൽ നിന്ന് ഈ ചിക്കനൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന് ജസ്റ്റ് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് പിച്ചെടുക്കണം. പിന്നെ ഈ സ്റ്റോക്ക് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ അരിച്ചെടുത്ത ചിക്കൻ സൂപ്പ് നമ്മൾ നേരത്തെ ചിക്കൻ സ്റ്റോക്ക് തയ്യാറാക്കാൻ വേണ്ടി എടുത്ത ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു ചെറിയ ക്യാരറ്റും കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ കോൺ സൂപ്പ് ആയതുകൊണ്ട് ഞാനിവിടെ ഒരു 1/2 കപ്പ് കോൺ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഫ്രോസൺ കോണാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് ആ ഐസ് ഒന്ന് കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഫ്രഷ് കോൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് അടർത്തിയായിട്ട് അതേപടി തന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്കൊരു 1/4 കപ്പ് കോണ് ജസ്റ്റ് ഒന്ന് അടിച്ചിങ്ങായിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊരു അല്പം വെള്ളം ചേർത്ത് 1 ടീസ്പൂൺ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ആ കോണിൻ്റെ ഒരു ഫ്ലേവറും ആ ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഈ ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വരുന്ന വരെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്യാം. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്കായി കിട്ടും. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ അടച്ചു മൂടി വെച്ചിട്ട് ഒരു 5-8 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റോക്കൊക്കെ വെജിറ്റബിൾസ് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ ജസ്റ്റ് പിച്ചി എടുത്തത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടിയും ചേർത്ത് കൊടുക്കണം. അതൊരല്പം വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇത് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കോൺഫ്ലോർ ഇട്ടിട്ട് ഇത് നന്നായിട്ട് തന്നെ തിളക്കണം. അതല്ലെങ്കിൽ ആ കോൺഫ്ലോറിൻ്റെ ഒരു പച്ച ടേസ്റ്റ് വരും ഇതിന്. അതിൻ്റെ ഒപ്പം തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ആദ്യം സ്റ്റോക്ക് തയ്യാറാക്കണ നേരത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കോൺഫ്ലവർ ചേർത്തിട്ട് നമ്മുടെ ചിക്കൻ സൂപ്പ് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു എഗ്ഗിൻ്റെ വൈറ്റാണ്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എഗ് വൈറ്റ് നമ്മൾ സൂപ്പിലേക്ക് ഒഴിക്കുന്ന സമയത്ത് സൂപ്പ് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാലേ നമുക്ക് കറക്റ്റ് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലെ ആ ഒരു വെള്ള പാട് പോലെ നമുക്ക് കിട്ടുള്ളൂ. എഗ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ കുക്കായി വരും. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സ്റ്റേജിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സ്പ്രിംഗ് ഒണിയൻ കൂടി മുകളിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ സോയാ സോസ് താല്പര്യമുള്ളവർക്ക് 1 ടീസ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സോയാ സോസും സ്പ്രിംഗ് ഒണിയനൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഞാനിപ്പോൾ ഇത് ഈ രീതിയിൽ തന്നെയാണ് സെർവ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.